അഷ്ടമുടി കായലിനെ സംരക്ഷിക്കാൻ കൊല്ലം കോർപ്പറേഷൻ രംഗത്ത്. ജില്ലയുടെ ജീവനാഡിയായ അഷ്ടമുടി കായലിന്റെ സമഗ്രമായ സംരക്ഷണത്തിനും കായലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ അതിജീവനത്തിനുമായി അഷ്ടമുടി ആക്ഷൻ പ്ലാനിന് രൂപം നൽകും. അഷ്ടമുടി റാംസർ സൈറ്റ് പ്രൊഡക്ഷൻ ആൻഡ് കൺസർവേഷൻ അതോറിറ്റി രൂപീകരിക്കാൻ സർക്കാരിന് ശുപാർശ ചെയ്യാനും തീരുമാനമായി. കൊല്ലം നഗരത്തിന്റെയും ഏതാനും പഞ്ചായത്തുകളുടെയും ഹൃദയ ധമനിയാണ് അഷ്ടമുടി കായൽ. ആ അഷ്ടമുടി കായലിനെ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമമാണ് കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന എണസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന്റെ ഓൺലൈൻ മീറ്റിംഗ് ആണ് ഈ പുരോഗമിക്കുന്നത്. നീർത്തടങ്ങളുടെ സംരക്ഷണവും അവയുടെ സന്തുലിത ഉപയോഗത്തെയും കുറിച്ചുള്ള റാംസാർ ഉടമ്പടി പ്രകാരം അന്തർദേശീയ പ്രാധാന്യമുള്ള നീർത്തടങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ് കൊല്ലത്തെ അഷ്ടമുടി കായൽ. സ്വാഭാവിക ജൈവവ്യവസ്ഥ സംരക്ഷിക്കുന്നതോടൊപ്പം തദ്ദേശവാസികൾക്ക് അതിജീവനത്തിന് ഉതകുന്ന നിലയ്ക്ക് കായലിലെ മത്സ്യസമ്പത്ത് ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനും മലിനീകരണം പൂർണ്ണമായി നിയന്ത്രിക്കാനുമാണ് കൊല്ലം കോർപ്പറേഷന്റെ ലക്ഷ്യം. മാനവരാശിക്കായി ഒരു കരുതൽ. അഷ്ടമുടി കായലിലെ സ്വാഭാവിക ഒഴുക്കും ആവാസ വ്യവസ്ഥയും വീണ്ടെടുക്കാൻ ഗൗരവമായ ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് കൊല്ലം മേയർ പ്രസന്ന എണസ്റ്റ് പറഞ്ഞു. ടെക്നിക്കൽ വർക്ക്ഷോപ്പ് ഈ മാസം 10 സംഘടിപ്പിക്കും. നല്ലൊരു സഹകരണമാണ്. ബഹുമാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രിയും അതുപോലെ നമ്മുടെ മന്ത്രിമാര്, നമ്മുടെ ജില്ലയിലെ മന്ത്രിമാര്, എം പിമാര്, എം എൽ എമാര്, 12 പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാര്, വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡുകൾ, അതുപോലെ തന്നെ വിവിധ സന്നദ്ധ പ്രവർത്തകർ, ഇവരെല്ലാം കൂടി നമുക്കൊരു വലിയ ഒരു ആവേശമാണ് തന്നിട്ടുള്ളത്. ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം ഈ വന്നിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ഒരു ടെക്നിക്കൽ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ട് ഇതെങ്ങനെ പ്രാവർത്തികമാക്കണം. ഇതിൽ ഏറ്റവും പരമപ്രധാനം ശുചീകരണമാണ്. ആ ശുചീകരണത്തിന് ശേഷം നമ്മൾക്ക് കായൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ കൊല്ലം കോർപ്പറേഷൻ 25 ലക്ഷം രൂപയാണ് ഞങ്ങൾ ബഡ്ജറ്റിൽ വക വരുത്തിയിട്ടുള്ളത്. കായൽ സംരക്ഷണത്തിനായി ചേർന്ന ഓൺലൈൻ യോഗത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ, എം പിമാരായ എൻ കെ പ്രേമചന്ദ്രൻ, കൊടിക്കുന്നിൽ സുരേഷ്, കെ സോമപ്രസാദ്, ജില്ലയിൽ നിന്നുള്ള എം എൽ എമാർ, കായൽ കടന്നുപോകുന്ന 12 പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങി സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പങ്കെടുത്തു. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.